പിന്നെ നമ്മുടെ ടേറ്റ ഫീൻസ് കാണുന്നുണ്ടെങ്കിൽ വളരെയധികം നന്ദി. നമ്മള് ടേറ്റ ഫാൻസ് അല്ല, നമ്മള് ഓണേഴ്സ് ആണ്. അപ്പൊ ഗൈസ് നമ്മളേ മോളിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പൊ വണ്ടി കയറാത്തോണ്ടല്ല ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് പോണതാണ് കേട്ടാ. ഈ വണ്ടിക്കുള്ള പവർ വെച്ചിട്ട് ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഞങ്ങള് നമ്മുടെ കംഫർട്ട് സോൺ വിട്ട് പുറത്തോട്ട് പോകുന്ന ആൾക്കാരാണ്, കാരണം ഇപ്പോഴും പല യാത്രകൾ ചെയ്യുമ്പോൾ അണ്ണോൺ നല്ല സ്റ്റീപ്പ് കയറ്റാണ് കേട്ടോ. സൈഡ് കൊടുക്കാനും അധികം ഇതില്ല, അതാണ് ഒരു പ്രശ്നം. അല്ലെങ്കിൽ നമ്മളെ നമ്മള് തിമിരം ബാധിക്കാന്ന് പറയും. നമ്മള് നല്ല നല്ല സാധനങ്ങൾ കാണില്ല പിന്നില്. ആ ഈ ആരാധന കാരണേ നമ്മളൊരു മറ്റു വണ്ടിയിൽ ഒരു നല്ലത് കണ്ടാൽ ഞാൻ പറയും അയ്യോ അത് പറ്റില്ല, കാരണം എനിക്ക് ഇഷ്ടമുള്ള വണ്ടിയല്ല, നല്ല കാര്യങ്ങൾ ഞാൻ കാണില്ല. അപ്പൊ അതിന്റെ കുറ്റം പറയാൻ വേണ്ടി മാത്രം പോവും. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു വിജയ് ലൈവ് ഡയറി. നമുക്ക് ഈ അടുത്തൊരു വിവാദ വീഡിയോയ്ക്ക് ശേഷം കുറെ അധികം ആളുകൾ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും മറ്റു കമന്റ്സിലൊക്കെ ആയിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, കാരണം ഈ വണ്ടി എന്തെങ്കിലും നമ്മൾക്ക് കയറ്റം കയറാതെ വിഷമിച്ചിട്ടുണ്ടോ, ആ വീഡിയോയിൽ കാണുന്ന പോലത്തെ ഇഷ്യൂസ് നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടോ എന്നുണ്ട്. വളരെയധികം ജെന്യൂൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, കാരണം അവർ വണ്ടി എടുക്കാൻ പ്ലാൻ ഇട്ടിരിക്കുന്നവരാണ്, കുറെ അധികം ആളുകൾ ബുക്ക് ചെയ്തിരിക്കുന്നവരാണ്. അപ്പൊ നമ്മുടെ ചാനലിലായാലും വിജയ് ലൈബ്രറി ടെലഗ്രാം ഗ്രൂപ്പിലായാലും കുറെ പേര് വളരെ വിഷമത്തോടുകൂടി ചോദിക്കുന്നുണ്ടായിരുന്നു ഈ സംഭവം ഉള്ളതാണോ, എനിക്കിപ്പോ മറ്റന്നാളാണ് ഡെലിവറി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടം ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അവർക്കുള്ള സത്യാവസ്ഥ എന്നുള്ള രീതിയിൽ നമ്മൾ പറയാനാണ് ഈ വീഡിയോ എടുക്കുന്നത് അല്ലേ. അതെ, നമ്മളും ഇതേ ഇഷ്യൂസ് ഫേസ് ചെയ്തതാണ്. കാരണം വണ്ടി കയറില്ല വണ്ടി കയറില്ല എന്ന് വന്നിട്ടാണ് നമ്മള് വണ്ടി എടുക്കാൻ ബുക്ക് ചെയ്ത പിന്നെയൊക്കെ ഇങ്ങനെ പറയണ കേട്ടപ്പോ നമ്മള് പക്ഷെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടാണ് നമ്മള് വണ്ടി എടുത്തത്. അത്യാവശ്യം കയറ്റങ്ങളൊക്കെ കയറ്റി നോക്കിട്ട് തന്നെയാണ് നമ്മള് വണ്ടി എടുത്തത്. അപ്പൊ നമുക്ക് ഉള്ളിന്റെ ഉള്ളില് വീണ്ടും പേടിയാണ്, ഇത് നല്ല കുത്തനെയുള്ള കയറ്റം ഒക്കെ കയറാതിരിക്കോ എന്നൊക്കെ ഞങ്ങൾക്കും പേടിയുണ്ടായിരുന്നു അല്ലേ. സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം. ഞാൻ 6 മാസം മുന്നാണ് വണ്ടി ബുക്ക് ചെയ്തുള്ളത്. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് മനസ്സിലായിട്ടുണ്ട് വണ്ടി എടുത്തിട്ട് 6 മാസമായി. അതിന് മുന്നേ ഒരു 4 മാസം മുന്നേ ഞാൻ നമ്മുടെ ആൾട്രോസിന്റെ ഓണേഴ്സ് ഗ്രൂപ്പ്, അതായത് അന്ന് ഓണേഴ്സ് ഗ്രൂപ്പ് അല്ല, അന്ന് വേറെ രീതിയിലാണ് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് എല്ലാവർക്കും വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വണ്ടി ബുക്ക് ചെയ്തവർക്കൊക്കെ അതിൽ കയറാൻ പറ്റുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ കയറിയത്. ഞാൻ ടെസ്റ്റ് ഡ്രൈവ് പോലും എടുത്തിട്ടില്ല. അപ്പൊ അന്ന് ആ സമയത്ത് രണ്ടാൾക്കാർക്ക് വണ്ടിക്ക് ഭയങ്കര സീരിയസ് ആയിട്ട് ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഭയങ്കര തർക്കവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ചെറിയ കയറ്റം പോലും കയറുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു അന്നത്തെ പ്രശ്നങ്ങൾ. ഈ ഗിയർ ലിവറൊക്കെ ഷെയ്ക്ക് ആവണു, വൈബ്രേഷൻ വരുന്നുള്ള ഇഷ്യൂ. ഞാൻ അന്ന് വളരെയധികം പ്രയാസപ്പെട്ടു, കാരണം ഞാൻ ടെസ്റ്റ് ഡ്രൈവ് എടുത്തിട്ടില്ല. അതിനു മുന്നേ ഇങ്ങനത്തെ ഇതൊക്കെ കേട്ടപ്പോൾ ആകെ പാടെ ഒരു വിഷമമായി, കാരണം ഒരു ചെറിയ കയറ്റം പോലും വണ്ടി കയറില്ലേ, എന്താണ് ഇവരിങ്ങനെ പറയണെന്നുള്ള ഒരു കൺഫ്യൂഷൻ ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. ഒരു പോയിന്റിൽ നമ്മൾ ഈ വണ്ടി നമ്മൾ ഉറപ്പിച്ചാണ് ഈ വണ്ടി എടുക്കാനായിട്ട് എന്തായാലും, കാരണം ഇന്റീരിയർ ഒക്കെ കണ്ട് വളരെ ഇമ്പ്രസ്ഡ് ആയിരുന്നു. ജസ്റ്റ് ഒന്ന് പേരിന് ടെസ്റ്റ് ഡ്രൈവ് എടുക്കുക, വണ്ടി ബുക്ക് ചെയ്യാനുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോൾ ആകെ വിഷമമായി. ഞങ്ങൾ എന്തായാലും പ്രൊസീഡ് ചെയ്യാൻ തീരുമാനിച്ചു, കാരണം ഒരു കയറ്റം പോലും കയറാത്തൊരു വണ്ടി ടാറ്റേനെ പോലുള്ള ഒരു കമ്പനി ഡിസൈൻ ചെയ്യില്ലെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നു. അപ്പൊ എന്താണ് ഇവർക്ക് ഒന്നോ രണ്ടോ ആളുകൾക്കുള്ള വണ്ടികൾക്കുള്ള പ്രശ്നമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അത് തന്നെയാണ് സത്യവും. അപ്പൊ ഞങ്ങള് ആ ഒരു മാനസികാവസ്ഥയോടെ പോയതുകൊണ്ട് ഇപ്പൊ ഈ വരുന്ന ചോദ്യങ്ങളുടെ അല്ലെങ്കിൽ ഈ ചോദ്യങ്ങൾ കാണുമ്പോൾ എനിക്കറിയാം ആ ചോദിക്കുന്നവരെ വിഷമം എന്താണ് എന്നുള്ള ഒരവസ്ഥ അല്ലേ. അതെ, നമ്മള് ഇഷ്ടപ്പെട്ട് നമ്മള് എടുക്കാൻ തീരുമാനിച്ചൊരു വണ്ടി, അത് പലരും പറയുന്നു വണ്ടി കയറ്റം കയറില്ല പെർഫോമൻസ് പോരാന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന വിഷമം ഓണേഴ്സായ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മള് ഈ വീഡിയോ ഇപ്പൊ ചെയ്യണത്. ഇത് അവർക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ മറ്റുള്ള ആളുകൾ, അതായത് ഈ വണ്ടി ഒരു ചെറിയ കയറ്റം പോലും കയറില്ല എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന ആളുകളാണെങ്കിൽ അവരിത് എത്ര കയറ്റം കയറുന്ന വീഡിയോ ഇട്ടാലും അവരിത് വിശ്വസിക്കാൻ പോകുന്നില്ല, കാരണം അവർക്ക് അത് വിശ്വസിക്കാൻ ഇഷ്ടമല്ല. അതെ, അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണണമെന്നില്ല. ഇത് ആക്ച്വലി ഈ കാറ് വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, സത്യസന്ധമായ ഒരു റിവ്യൂ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മാത്രം കാണാനുള്ളതാണ്. അവരുടെ വിഷമങ്ങൾ മാറ്റാൻ വേണ്ടി മാത്രം ചെയ്യണ ഒരു വീഡിയോ ആണ്. അതുകൂടാതെ ഇതിനു മുന്നേ ഈ വിവാദ വീഡിയോക്ക് വളരെ മുന്നേ തന്നെ നമ്മള് ചോച്ചേരിക്കുന്ന് കയറ്റം കയറുന്ന വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അന്ന് ആ വീഡിയോക്ക് താഴെ ആ ഒരു പർട്ടിക്കുലർ പോയിന്റ് ഞാൻ അതായത് എക്സ്പ്ലനേഷൻ മൊത്തം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പൊ ആ ഒരു ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു നോക്കിംഗ് അല്ലെങ്കിൽ ഒരു വൈബ്രേഷൻ പോലെ ഇവിടെ ഫീൽ ചെയ്യുന്നു പറഞ്ഞിട്ട് ആ ഒരു പർട്ടിക്കുലർ ടൈം വെച്ചിട്ട് കുറെ കമന്റ്സ് ആ വീഡിയോക്ക് താഴെ വരുന്നുണ്ടായിരുന്നു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിയർ ചേഞ്ച് ചെയ്യാത്ത
കൊടുത്തതിന്റെ ഇഷ്യൂ അതെ അത് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് അത് കണ്ടാൽ മതി അവിടെ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട് അപ്പൊ ഇവരെന്താണ് ആ പോയിന്റ് ക്യാച്ച് ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ കാരണം അവർ ടാറ്റനെ ഇഷ്ടപ്പെടുന്നവരല്ല അപ്പൊ ടാറ്റ ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് ഇങ്ങനത്തെ ഒരു പോയിന്റ് കാണുമ്പോൾ അവർക്ക് അത് കാണാനാണ് ഇഷ്ടം അവർ അത് തന്നെയാണ് ഹൈലൈറ്റ് ചെയ്യുന്നത് അവർ പറയുന്നത് ഈ പോയിന്റിൽ നിങ്ങളുടെ വണ്ടി വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടല്ലോ നമ്മൾ ഒറ്റ പോയിന്റ് മാത്രം അവർക്ക് പറയാനുള്ളൂ ഞങ്ങൾ ഈ വണ്ടി വെച്ചിട്ട് തന്നെയാണ് ഇടുക്കിയിലും മറ്റു സ്ഥലങ്ങളിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ പോയിട്ടുള്ളത് ഞങ്ങൾ ഇന്നേ വരെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ വീഡിയോയിൽ അപ്പൊ ആ ഒരു ഇഷ്യൂ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല പക്ഷെ ഇത് കയറ്റം കയറില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് ആ ഒരു സെക്കൻഡ് മാത്രമേ അവർ കാണുള്ളൂ ആ വീഡിയോയില് അപ്പൊ അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും ബാക്കിയുള്ള ആളുകളോടൊക്കെ സ്പ്രെഡ് ചെയ്തുകൊണ്ടേയിരിക്കും അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒരു ഉത്തരം ഞങ്ങൾ പറയുന്നില്ല കാരണം അത്ര പറഞ്ഞാൽ അവർക്കത് മനസ്സിലാവില്ല അതുകൊണ്ട് അത് വിട്ടേക്കാം അപ്പൊ ഞങ്ങളിത് ജെന്യൂൻ ആയിട്ട് വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർക്കും അല്ലെങ്കിൽ ഞങ്ങൾക്ക് കമന്റ് ആയിട്ട് ചോദിച്ച മറ്റ് നമ്മുടെ ഫ്രണ്ട്സിനോടും വേണ്ടി മാത്രമാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പക്ഷേ വീഡിയോയിൽ രണ്ടുപേരെ ഉള്ളു കേട്ടോ. നമ്മള് അതിൽ കാണിച്ച പോലെ അഞ്ച് ആൾക്കാരെയും കൊണ്ട് പോകാനുള്ളൊരു ഒരു അവസ്ഥയല്ല നമുക്ക്. കാരണം അച്ഛനമ്മേനെ ഇങ്ങനെ ഒരു ടെസ്റ്റ് വീഡിയോയ്ക്ക് കൊണ്ടുപോകുമ്പോൾ അവർക്ക് ടെൻഷനാണ്. ഇങ്ങനെ കയറ്റം കയറാൻ ഞങ്ങൾ വർത്തമാനം പറഞ്ഞേക്കുമ്പോൾ അവർക്ക് ഭയങ്കര ടെൻഷനാണ്. ഓ കയറ്റം കയറലാൽ കയറ്റത്ത് വണ്ടി ഇങ്ങനെ ഇറങ്ങി പോകും. അങ്ങനെ ഭയങ്കരമായിട്ട് ഓവറായിട്ട് ടെൻഷൻ അടിക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് അവരെ കൊണ്ടുവന്നില്ല. അവർ വെറുതെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് പ്രശ്നം അതൊന്നുമല്ല, കൗണ്ട് ഒരു പ്രശ്നമല്ല ഈ കാറിൽ. നാല് പേരായാലും അഞ്ച് പേരായാലും രണ്ട് പേരായാലും വണ്ടിക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ രണ്ടാളായാലും അഞ്ചാളായാലും എപ്പോഴായാലും ആ വൈബ്രേഷൻ ഉണ്ടാവും, കയറ്റം കയറില്ല. അപ്പൊ അത് ആ പർട്ടിക്കുലർ വണ്ടിയുടെ ഇഷ്യൂ മാത്രമാണ്. അതിന് പക്ഷേ അത് ചുവട് പിടിച്ചിട്ട് ടാറ്റയുടെ എല്ലാ വണ്ടികളും അല്ലെങ്കിൽ എല്ലാ ആൾട്രോസും ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ മാത്രമാണ് നമുക്ക് പ്രശ്നം. അപ്പൊ നമ്മൾ ആ ഒരു പോയിന്റ് മാത്രമേ നമുക്ക് ഇഷ്ടപ്പെടാഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അല്ലാതെ ആ ഓണർ ജെന്യൂൻ ആയിട്ട് ഫേസ് ചെയ്ത ഇഷ്യൂ ആ വണ്ടിക്ക് ഉണ്ടായിരിക്കും തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ അത് ഷോറൂമിൽ പോയിട്ട് തന്നെ ക്ലിയർ ആക്കണം. അതെ, അപ്പൊ നമുക്കും പല ഇഷ്യൂകളും ഉണ്ട്. നമ്മളത് ഫസ്റ്റ് സർവീസ് സെക്കൻഡ് സർവീസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മള് അത് ഷോറൂമിൽ പോയിട്ട് അത് ക്ലിയർ ചെയ്തു. അതേപോലെ തന്നെയാണ് അവരവരുടെ വണ്ടികള് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ഷോറൂമിൽ പോയിട്ട് ക്ലിയർ ചെയ്യേണ്ടതാണ്. അതെ, പക്ഷേ അത് ജനറലൈസ് ചെയ്തിട്ട് ഒരിക്കലും പറയരുത് ആ എല്ലാ വണ്ടികൾക്കും ഇഷ്യൂ ഉണ്ട് അല്ലെങ്കിൽ 100-ൽ 70 ആളുകളും ഫേസ് ചെയ്യുന്ന ഇഷ്യൂ ആണെന്നൊന്നും നമ്മൾ പറയാൻ പാടില്ല. കാരണം അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് മാത്രമേ നമ്മളത് പറയാൻ പാടുള്ളൂ. കാരണം നമ്മൾ ഈ 100-ൽ 70 ആൾക്കാരായിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ? ഞാൻ ഇന്നവർ കേട്ടിട്ടില്ല. നമ്മുടെ ഓണേഴ്സ് ഗ്രൂപ്പിൽ 1-2 ആളുകൾക്കുള്ള ഇഷ്യൂ അല്ലാതെ ഇന്നവരെ വേറെ ആൾക്കാർ ഈ വൈബ്രേഷൻ ഇഷ്യൂ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് നമ്മളും ഫേസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നില്ല. ഒരു വണ്ടിയെ നമുക്ക് പറയാൻ പറ്റില്ല. എന്തിനാ ടാറ്റ പോട്ടെ, ഇതിപ്പോൾ മാരുതിക്കായാലും ഏതെങ്കിലും ഒരു ഓണർക്ക് അയാളുടെ വണ്ടിയുടെ ഇഷ്യൂ ഉണ്ടായിരിക്കും. അത് വെച്ച് നമുക്ക് എല്ലാ മാരുതിക്കാരുകളും അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ നമ്മുടെ റോയൽ എൻഫീൽഡ്, ഹിമാലയനൊക്കെ ആദ്യ കാലങ്ങളിൽ ഇറങ്ങിയപ്പോൾ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ആ ഒരു ബാച്ച് തന്നെ അവർ റീകോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ എല്ലാ പ്രൊഡക്ട്സിലും ഉള്ളത് തന്നെയാണ്. അത് പക്ഷേ അത് നമ്മൾ നമ്മുടെ ഒരു അല്ലെങ്കിൽ നമുക്ക് ആ വണ്ടി ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മൾ ജനറലൈസ് ചെയ്തിട്ട് കുറ്റം പറയരുത് ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ. കാരണം അതിനെക്കുറിച്ച് അറിയാതെ നമ്മൾ പറയരുത് അല്ലേ. അതെ, പിന്നെ ലൈസൻസ് ഉണ്ടല്ലോ അല്ലെ, എത്ര വർഷത്തിന്റെ ഹെവിയുടെ ഒക്കെ ഉണ്ടല്ലോ. നമുക്ക് ഹെവി ഒന്നും ഇല്ല, 2-4 മാത്രമേ ഉള്ളൂ. അതുകൂടാതെ ഒരു എക്സ്പെർട്ട് ഡ്രൈവർ ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് വണ്ടി ഓടിച്ചൊരു 3-3.5 കൊല്ലത്തെ അനുഭവമേ ഉള്ളൂ. അത് മതിയാവില്ലേ? ഒരു ഇനീഷ്യൽ വണ്ടി ഓടിച്ച് ശീലിക്കുന്ന ഒരാള് കയറ്റത്ത് വണ്ടി നിർത്തിയിട്ട് എടുക്കുമ്പോ നമ്മുടെ വണ്ടിയിൽ എങ്ങനെ ആണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അല്ലാതെ എക്സ്പെർട്ട് ഡ്രൈവേഴ്സ് ഒന്നും വണ്ടി എടുക്കണതല്ല കേട്ടോ. അതെ. അപ്പൊ ഈ വീഡിയോ കാണാം. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള മറ്റു ഫീഡ്ബാക്കും മറ്റു കാര്യങ്ങളും നമ്മൾ വീഡിയോ അവസാനം പറയാം കേട്ടോ. എല്ലാവരും വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ ടേറ്റ ഫീൻസ് കാണുന്നുണ്ടെങ്കിൽ വളരെയധികം നന്ദി. നമ്മൾ ടേറ്റ ഫാൻസ് അല്ല, നമ്മള് ഓണേഴ്സ് ആണ്. നമ്മൾ ഫാൻസ് അല്ലാന്ന് നമ്മൾ വീണ്ടും പറയാണ്, കൂട്ടിട്ട് പറയുകയാണ്. നമ്മള് ഫാൻസ് അല്ല, നമ്മള് ജസ്റ്റ് ഓണേഴ്സ് ആണ്. ഒരു പാവം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വാങ്ങിച്ചൊരു വണ്ടിയാണ്. അതെ. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോവാം. ഓക്കെ. അപ്പൊ നമ്മള് കേറ്റത്തിന്റെ ഒത്ത നടുക്കിലേക്ക് പോവാണ്ട, അവിടെ നിന്ന് നിർത്തിയിട്ട് നമുക്ക് എടുക്കാം. കാരണം താഴ്ത്തുന്നാകുമ്പോൾ നമുക്ക് ഏത് കയറ്റാണെങ്കിലും നടുക്കുന്ന് എടുക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ വൈബ്രേഷൻ ഉണ്ടോ ഇല്ല എന്നുള്ളത്. കാരണം കറക്റ്റ് സ്പോട്ട് അവിടെ ആയിരിക്കും, സെന്ററിലായിരിക്കും കയറ്റത്തിന്റെ. നമ്മൾ നിർത്തിയിട്ടുണ്ട്.
ആയിട്ട്. നമ്മൾ അടുത്ത കയറ്റം എത്തിട്ടോ. നല്ല കുത്തിനുള്ള കയറ്റം തന്നെയാണ് ഇത്. തൃശ്ശൂർ മിനി ഊട്ടിക്കുള്ള റോഡാണ്. അത്യാവശ്യം നല്ല കയറ്റം. എന്റെ ഫ്ലാറ്റ് റോഡ് എത്തി നമ്മള്. വീണ്ടും ദേ നല്ല സ്റ്റീപ്പ് കയറ്റാണ് കേട്ടോ. സൈഡ് കൊടുക്കാൻ അധികം ഇതില്ല, അതാണ് ഒരു പ്രശ്നം. റൈറ്റിക്കുള്ള ആ ഒരു കയറ്റത്തേക്ക് ഉണ്ടോ കയറി പോകാൻ പോണത്? നല്ല കയറ്റമാണ്, നല്ല കയറ്റമാണ്. ഇവിടെ നിർത്തിക്കോ, നിർത്തിയിട്ട് എടുക്കാം. ദേ കയറ്റം. കൂളായിട്ട് കയറിട്ടോ വണ്ടി. കണ്ടാ വലിയ വേറെയിലൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങള് ആ സ്റ്റീപ്പ് കയറ്റം കണ്ടല്ലോ അല്ലേ. ഇത് മുഴുവൻ കയറ്റാണ്. ഇത് എല്ലാവിടെയും നമ്മള് നിർത്തിയിട്ട് എടുക്കാൻ പോണത് കേട്ടോ. കുറച്ച് റിസ്ക് ആണ്, കാരണം വണ്ടികൾ അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കും. അതായത് നമുക്ക് സ്വസ്ഥമായിട്ടൊന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. വണ്ടി വന്നപ്പോ നമ്മള് നിർത്തിയിട്ട് തന്നെയാ എടുത്തത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെ, നമുക്ക് പുറമേന്ന് എടുക്കാനൊക്കെ കുറച്ച് ട്രാഫിക് ഇവിടുത്തെ നാട്ടുകാർ ഓടുന്ന വഴി ആയതുകൊണ്ട് നല്ല ഭംഗിയിൽ എടുത്ത് കാണിച്ചു തരാൻ പറ്റില്ല നമുക്ക് ഈ കയറ്റം. കണ്ട നല്ല കയറ്റാണ്, നല്ല കയറ്റാണ്. അത് സ്റ്റീപ്നെസ് പറഞ്ഞു വെച്ചാൽ അത് കണ്ട, ഞാൻ ഏറ്റവും ടോപ്പ് വ്യൂ ആണ് കാണിക്കണേ. എന്നിട്ടും നിങ്ങക്ക് സ്റ്റീപ്നെസ് ഫീൽ ചെയ്യാൻ പറ്റും. കണ്ടോ, ഇത് കഴിഞ്ഞു, ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇതിപ്പോ കഴിഞ്ഞു, ഇതേ നമ്മള് മുകളിലെത്തി. അപ്പൊ ഗൈസ് നിങ്ങളിപ്പോ കണ്ട് കാണും, നമ്മള് രണ്ട് കയറ്റങ്ങൾ കയറി, രണ്ട് സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മള് കയറ്റങ്ങൾ കയറി നോക്കി, നിർത്തിയെടുത്ത് നോക്കി. നിങ്ങക്ക് പുറത്തുനിന്നുള്ള വിഷ്വൽസ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ എന്താ ചേട്ടന് പറയാനുള്ളത് എന്ന് പറഞ്ഞേ? അപ്പൊ ഈ വീഡിയോ കാണുമ്പോ പലർക്കും ചോദിക്കാനുണ്ടാവുക, ആ പ്രശ്നമുള്ള വീഡിയോ ഒരു അഞ്ചു പേരാണല്ലോ, നിങ്ങളുടെ വീഡിയോ വെറും രണ്ടുപേരല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. അപ്പൊ അതിനെ കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് അഞ്ചുപേരെ ഇപ്പൊ ഈ സാഹചര്യത്തിൽ നമുക്ക് കൊണ്ടുവരാനുള്ള ഒരു അവസ്ഥ നമുക്ക് വീട്ടിലില്ല. അപ്പൊ ഇല്ലാത്ത ആൾക്കാരെ കഷ്ടപ്പെട്ട് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നവര് വണ്ടി ഇല്ലാത്തവരും ഈ വണ്ടിനെ ഇഷ്ടമില്ലാത്ത ആളുകളാണ്. അപ്പൊ അവർക്ക് നമുക്ക് മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അവർ എത്ര മറുപടി പറഞ്ഞാലും അവരത് വിശ്വസിക്കാൻ പോകുന്നില്ല. അപ്പോ നമ്മള് ഫസ്റ്റിലെ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യണത് ബുക്ക് ചെയ്തിട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്നവർക്ക് ഒരു ആശ്വാസമായിട്ടാണ്. അതേപോലെ തന്നെ എല്ലാ വണ്ടിക്കും ഇങ്ങനൊരു പ്രശ്നമില്ല, അത് റെയറായിട്ട് ഒന്നോ രണ്ടോ വണ്ടികൾക്ക് ഉണ്ടെങ്കിലായി. അപ്പോൾ ആ വണ്ടികളിലുള്ളവർ ഷോറൂമിൽ പോയിട്ട് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ വണ്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് എന്താ പറയുക, സമാധാനത്തിനിരിക്കാം. നമുക്ക് വണ്ടി വന്നിട്ട് നമുക്ക് പിന്നീട് തീരുമാനിക്കാം. വണ്ടിക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ടാറ്റാ ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ അവർ നന്നാക്കി തരുന്നുണ്ട്.
അതെ, പുതുതായിട്ട് ECU അപ്ഡേറ്റ് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ അപ്ഡേറ്റ് ചെയ്തവർക്ക് പലർക്കും ഈ വൈബ്രേഷൻ ഉള്ളവർക്ക് വൈബ്രേഷൻ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറെ മാറ്റങ്ങൾ അവർ പറയുന്നുണ്ട്. അപ്പൊ നല്ല പവർ ഉണ്ട്. അപ്പൊ ടാറ്റയിൽ തന്നെ നല്ല നല്ല ഫീഡ്ബാക്ക് വരികയാണ്. അതുകൂടാതെ ഈ പവർ ഒരു വലിയ ഇഷ്യൂ ആയിട്ടുള്ളവർക്ക് ഇത് ഇങ്ങോട്ട് ജനുവരി 13 അങ്ങനെ ടർബോ വേർഷൻ ഇറങ്ങുന്നതാണ് കേട്ടത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വേണ്ട വണ്ടി 13-ാം തീയതി ഇറങ്ങായി. അങ്ങനെ പവറിനെ കുറിച്ച് ഏറ്റവും അധികം വറീഡ് ആണെങ്കിൽ നിങ്ങൾ സ്വാഭാവികമായും ടർബോ തന്നെ എടുക്കുക. ഒരു 1.5 ലക്ഷം എന്തായാലും കൂടുതൽ ഉണ്ടായിരിക്കും, കാരണം കുറെ ഫീച്ചേഴ്സും വരുന്നുണ്ട് വണ്ടിയിൽ. നിങ്ങൾ ഈ വണ്ടി എടുത്തിട്ട് ഇനി പവർ പോരാ എന്ന് കിടന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ വണ്ടിയെ മനസ്സിലാക്കിയിട്ട് വേണം ഏത് വണ്ടിയാലും എടുക്കാനായിട്ട്. നിങ്ങൾ അതുപോലെ പലരും പറയും കയറ്റം കയറുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ വണ്ടി ആ നിങ്ങളുടെ വീടിന് അടുത്തുള്ള സ്ഥലത്ത് കയറ്റം കയറുന്നുണ്ടെന്ന് ടെസ്റ്റ് ചെയ്തിട്ട് തന്നെ വേണം ആ വണ്ടി വാങ്ങിക്കാനായിട്ട്. അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് പോയിട്ട് അവിടെ നന്നായിട്ട് ഓടി, പക്ഷെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അവിടുത്തെ കയറ്റം കയറുന്നില്ല എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ എക്സ്പീരിയൻസ് ഒരു ബിഗ് ഫാക്ടറാണ്. അതായത് നമ്മൾ ആദ്യത്തെ പ്രാവശ്യം ചിലപ്പോൾ വണ്ടി കയറ്റാൻ നോക്കുമ്പോൾ കയറിയുന്നതല്ലേ, കാരണം നമ്മുടെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നമ്മളും വണ്ടിയായിട്ടൊരു മിംഗിളായി വരണം എന്ന് ചോദിച്ചാൽ മാത്രമേ അല്ലേ ചേട്ടാ ഡ്രൈവിംഗ് അറിയുന്നവര്. ഏത് വണ്ടിയായാലും ഫസ്റ്റ് എടുക്കുന്ന സമയത്ത് നമ്മളും വണ്ടിയായിട്ടൊരു ഒരു സിംഗിൾ എത്തണം. ആ ഒരു എത്തണ സമയം വരെ നമുക്ക് ആ വണ്ടി ഒന്ന് പാച്ചപ്പ് ആവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അത് എത്തണം വരെ നമ്മൾ എന്തായാലും വെച്ചാലും നമ്മൾ വണ്ടി ഓടിച്ചിട്ട് തന്നെ ശീലിക്കണം. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് കയറുന്ന കയറ്റം ഏത് കയറ്റമായിക്കാന്ന് വെച്ചാൽ ഒരു ചെറുക്കില്ലാണ്ട് നമുക്ക് കയറ്റാൻ പറ്റും. ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തും, അത് ഉറപ്പാണ്. പിന്നെ പറയാനുള്ളത്, ഇപ്പൊ ഞാൻ ഇത്ര 2-3 കൊല്ലമായിട്ടുള്ളത് ഞാൻ പറഞ്ഞു, ഈ ഒരു സമയത്ത് മുഴുവൻ എനിക്ക് ഉള്ള ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറഞ്ഞാൽ കയറ്റത്ത് നിർത്തിയെടുക്കുക എന്നുള്ളതാണ്. കാരണം അധികം കയറ്റം കയറുന്നതോറുമാണ് നമ്മുടെ എക്സ്പീരിയൻസ് കൂടെ നമ്മൾ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുക. പക്ഷെ വല്ലപ്പോഴും ഒക്കെ ഒരു കയറ്റം കയറുന്നുള്ളെങ്കിൽ നമ്മൾ ഒരു വിധത്തിലൊക്കെ തട്ടി മുട്ടിയൊക്കെ കയറും, പിന്നീട് വീണ്ടും പ്രശ്നങ്ങൾ വരും. അപ്പൊ കുറച്ച് നാളായിട്ട് ഞാൻ ഈ കയറ്റത്ത് കയറുന്ന ഒരു പരിപാടി തന്നെയാണ് ഞാൻ ടെസ്റ്റ് ചെയ്തത്. അപ്പൊ ഇപ്പൊ ഞാൻ ഒരുവിധം കോൺഫിഡൻസോടുകൂടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ കയറ്റത്തിന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഈ കയറ്റത്തിന് ഒരു സത്യസന്ധമായിട്ട് ഒരു കാര്യം കൂടി പറയാം. ചില കയറ്റങ്ങളിൽ ഞാൻ കൂടുതൽ RPM കൊടുക്കാതെ വന്നപ്പോൾ വണ്ടി വൈബ്രേറ്റ് ആയിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്, കാരണം ഈ വണ്ടിക്ക് കയറ്റത്ത് വണ്ടി നിർത്തിയെടുക്കുമ്പോൾ നമ്മൾ ക്ലച്ച് താങ്ങുക, അതേപോലെ ആ ബൈറ്റിംഗ് പോയിന്റ് എത്തുമ്പോൾ നല്ല RPM കൊടുത്തിട്ടാണ് ഏത് വണ്ടിയും കയറ്റത്തെടുക്കുക. അത് നമ്മൾ വണ്ടി ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ തന്നെ നമ്മുടെ ആശാനൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടാവും ഏത് പോയിന്റിലാണ് എക്സൈറ്റ് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ സ്വാഭാവികമായും നിർത്തി അല്ലെങ്കിൽ ഒരു പതിവിലും കൂടുതൽ എന്തായാലും RPM നമ്മൾ കയറ്റത്ത് കൊടുക്കണം. വണ്ടിയുടെ പവറൊക്കെ അനുസരിച്ച് ചിലപ്പോൾ ചില വണ്ടികൾ കൂടുതൽ കൊടുക്കാം, ചില വണ്ടികൾ കുറച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ എന്തായാലും ഈ വണ്ടിയിൽ RPM നല്ല രീതിയിൽ തന്നെ കൊടുക്കണം. കയറ്റത്ത് കൊടുക്കാതെ നിങ്ങൾ, ഞാൻ കൊടുക്കില്ല, RPM കൂടുതൽ കയറ്റില്ല, എൻ്റെ മറ്റേ വണ്ടി ഈ ഒരു RPMത്തിൽ കയറിയിരുന്നു, അപ്പോൾ ഈ RPMത്തിൽ തന്നെ ഈ വണ്ടി കയറണം എന്നും പറഞ്ഞ് ശടിച്ച് തന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും നിങ്ങൾ ഈ വൈബ്രേഷൻ മറ്റു കാര്യങ്ങളൊക്കെ കാണും അല്ലേ. അത് നീ കണ്ടിട്ടുണ്ടാവും, അനുഭവിച്ചിട്ടുണ്ട് നമ്മൾ ചില സ്ഥലങ്ങളിൽ. കാരണം അതേ കേട്ട തന്നെ ഞാൻ വീണ്ടും RPM കൂട്ടിയെടുത്തപ്പോൾ ഒരു വൈബ്രേഷൻ ഇല്ലാതെ കയറിയിട്ടുണ്ട്. അപ്പൊ അത് ഉള്ളതാണ്. വേറൊരു സത്യസന്ധമായ കാര്യം പറയാം, ഞങ്ങൾ ഫസ്റ്റ് ടൈം ഈ വണ്ടി എടുത്തിട്ട് ആ സ്ഥലത്തേക്ക് പോയി, അതായത് മിനി ഊട്ടിയിൽ കയറാൻ പോയി, വണ്ടി റിവേഴ്സ് വന്നു, ഞങ്ങൾക്ക് വണ്ടി സ്റ്റോപ്പ് ചെയ്യാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മുടെ ഇഷ്യൂ ആണ്, അതായത് നമുക്ക് വണ്ടി കയറ്റത്ത് കയറ്റി ശീലമില്ലാത്തതിന്റെ ഇഷ്യൂ ആണ്. അതേ കയറ്റമാണ് ഇന്ന് കയറിയത്, ഇന്ന് വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. അതെ, അന്ന് ചോദിച്ചിരിക്കുന്നപ്പോഴും ഞാൻ ആദ്യമായിട്ട് വണ്ടി വാങ്ങിച്ചിട്ട് ആദ്യമായിട്ട് കയറുന്ന ഏറ്റവും വലിയ കയറ്റമായിരുന്നു ചോദിച്ചിരിക്കുന്നത്. കാരണം ഞങ്ങളെ തൃശ്ശൂർ ഭാഗത്ത്, അതായത് ഞങ്ങളുടെ വീട് ഉള്ള ഭാഗത്ത് ഒന്നും ഇങ്ങനെ ഒരു വലിയൊരു കയറ്റം ഇല്ല. അപ്പം എനിക്ക് അങ്ങനെ ഒരു കയറ്റം കയറിയിട്ട് ശീലമില്ല, ഞാൻ ആദ്യമായിട്ടൊരു കയറ്റം കയറാൻ പോവാണ്. അപ്പോൾ ആ കയറ്റത്തിനെ കുറിച്ച് നമുക്ക് വലിയ ധാരണ ഇല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് ചിലപ്പോൾ നിർത്തേണ്ടി വരും, പെട്ടെന്നൊരു വണ്ടി വരും, നമ്മൾ ആകെ പാനിക്കാവും. പാനിക് ആവുക എന്നുള്ളത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ആകെ ടെൻസ്ഡ് ആവും, അറിയുന്ന കാര്യം കൂടി നമ്മൾ തെറ്റിക്കും. അപ്പൊ ആ അങ്ങനെ സമയത്ത് നമുക്ക് ഭയങ്കര ടെൻഷനും, വണ്ടി ഓഫാവുക, വണ്ടി പിന്നെ എടുക്കാൻ പറ്റാതെ പിന്നെ ആൾക്കാർ വരണമെങ്കിൽ അതിന്റെ ടെൻഷൻ, അതൊക്കെ സ്വാഭാവികമാണ്. അത് നമ്മുടെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസും കൂടി ഇതിൽ മെയിൻ ഫാക്ടർ തന്നെയാണ് കേട്ടോ. അപ്പൊ അതും കൂടി നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് അധികം എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ കയറ്റത്തൊക്കെ വൈബ്രേഷൻ കാണുമ്പോൾ നിങ്ങൾ വണ്ടിയുടെ കുറ്റാന്ന് പറയണം. നമുക്കും നമ്മൾ എക്സ്പെർട്ട് ആണെന്ന് കൂടി നമ്മളൊന്ന് സ്വയം ചിന്തിക്കണം, അല്ലെങ്കിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ കൊണ്ടൊന്ന് ഓടിപ്പിച്ച് നോക്കുക, അവരെ കൊണ്ട് ടെസ്റ്റ് ഡ്രൈവ് എടുപ്പിക്കുക. അങ്ങനെ നല്ലൊരു ഡിസിഷൻ എടുത്തിട്ട് വേണം ഏത് വണ്ടി എടുക്കാനായിട്ട്, ടാറ്റ മാത്രമല്ല. അപ്പോൾ അതിനെ കുറിച്ച് അറിയാതെ ഓടിപ്പോയിട്ട് വണ്ടി ബുക്ക് ചെയ്യുക, എന്നിട്ട് ആൾക്കാർ പറയണേക്കാ അയ്യോ ഈ വണ്ടി കയറ്റം കയറുന്നില്ല, എന്നിട്ട് ചുമ്മാ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല എന്ന് പറയാം. കാരണം നിങ്ങൾ വളരെ ലക്ഷങ്ങൾ മുടക്കിയിട്ട് വാങ്ങിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ എന്തായാലും അതിനെ കുറിച്ച് പഠിച്ചിട്ട് തന്നെ വേണം നിങ്ങൾ വാങ്ങിക്കാനായിട്ട്. ആരെങ്കിലും പറയുക അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ കണ്ടുവെന്നും പറഞ്ഞിട്ട് നിങ്ങൾ ആകെ പോയിട്ട് ടെൻഷൻ ആവില്ല. അതേപോലെ തന്നെ ഒരാൾ സത്യം ഒരാളായിട്ട് വീഡിയോയിൽ പറഞ്ഞു ഈ വണ്ടിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോയിട്ട് എടുത്തു, പക്ഷെ നിർഭാഗ്യവശാൽ നിങ്ങളുടെ വണ്ടിക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ടെന്ന് വിചാരിക്കുക.
അപ്പൊ നിങ്ങൾ പറയും അയ്യോ അയാളെ ആ വീഡിയോയിൽ പറഞ്ഞ ഒരു കുഴപ്പമില്ലാത്ത വണ്ടിയാണ് എന്റെ വണ്ടി ഇങ്ങനെ ആയല്ലോ എന്ന് പറഞ്ഞാൽ അയാളെ ചീത്ത പറയുമ്പോൾ ഞാൻ ശരിയാവില്ല. ഞാൻ പറഞ്ഞു ഏത് പ്രൊഡക്റ്റ് എടുത്താലും നിങ്ങൾക്ക് ഒരു ഒരു എന്തെങ്കിലും ഒരു ഡിഫെക്ട്സ് ഏതെങ്കിലും ഒക്കെ പ്രൊഡക്ട്സിൽ ഉണ്ടാവും, പക്ഷെ അത് സോൾവ് ആക്കുന്നുണ്ടോ ഷോറൂമുകാരെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയാണ് അവരുടെ ഒരു അപ്രോച്ച്, നിങ്ങൾക്ക് അവരും കൈമലത്താണ് ഇല്ല ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല ഈ വണ്ടി ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സ്വാഭാവികമായും സീരിയസ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കണം. ഇപ്പൊ പ്രത്യേകിച്ച് ടാറ്റയിൽ നിന്ന് നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതായത് നമുക്ക് ടാറ്റയ്ക്ക് ഡയറക്റ്റ് ആയിട്ട്, അതായത് ഷോറൂമിന് സപ്പോർട്ട് കിട്ടിയില്ല അല്ലെങ്കിൽ ഷോറൂമിന് വല്ല നമുക്ക് നെഗറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ടാറ്റയ്ക്ക് മെയിൽ ചെയ്യാം. ഡയറക്റ്റ് ടാറ്റയായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ആ ഇഷ്യൂസ് റിസോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ടാറ്റയ്ക്ക് മെയിൽ അയച്ചു കഴിഞ്ഞാൽ വെച്ചാൽ ഡയറക്റ്റ് ഷോറൂമിലേക്കാണ് ഇവർ വിളിക്കുന്നത്. ഓക്കെ, ഷോറൂമിലേക്ക് വിളിച്ച് ഷോറൂമുകാർ നമ്മളെ വിളിച്ചിട്ട് ആ പ്രോബ്ലം ഇഷ്യൂ റിസോൾവ് ആവണവരെ ടാറ്റ ഫോളോ അപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു ഇഷ്യൂ ഉണ്ടാവുമ്പോൾ നമ്മുടെ ബാക്കപ്പ് ആയിട്ട് നമ്മുടെ കമ്പനി എന്താ പറയുക അത്രയും പ്രോഡക്റ്റിന് അഷുറൻസ് തരുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ മെയിൻ നോക്കേണ്ടത്. അതെ, അപ്പോൾ ഞാനിത് പണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ ബൈക്ക് പൾസറാണ്. നമ്മൾ പൾസർ എടുത്തിട്ട് പല സ്ഥലങ്ങളിലും ഇഷ്ടംപോലെ സ്ഥലങ്ങൾ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരിക്കലും ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, ബാംഗ്ലൂരിലുള്ള ഒരു സുഹൃത്ത് ചോദിച്ചു, നിങ്ങളല്ലാണ്ട് ഈ പൾസർ എടുക്കും നിങ്ങൾക്ക് എഞ്ചിന് കംപ്ലയിൻ്റ് ഒന്നും ഇല്ലെന്ന് ചോദിച്ചു. ഞാൻ ഒരു കംപ്ലയിൻറ്റും, ഞങ്ങൾ വളരെ ഹാപ്പിയാണ്, ഞാൻ എങ്ങനെയാണ് വണ്ടി എടുത്തത് തന്നെയാണ് ഈ 4-5 കൊല്ലം കഴിഞ്ഞിട്ട് എനിക്ക് ഇപ്പോൾ വണ്ടി കയറുമ്പോൾ അതേ ഫീൽ തരുന്നത്. അപ്പോൾ ആൾ ഭയങ്കര അത്ഭുതമായിട്ട് പറഞ്ഞു, എനിക്കൊരു വണ്ടി ഉണ്ടായിരുന്നു അത് കംപ്ലയിൻസ് വരാൻ തുടങ്ങി ഇത്ര കൊല്ലം കഴിഞ്ഞപ്പോൾ ബജാജിൻ്റെ പ്രശ്നം അതാണെന്ന് പറഞ്ഞു. ആൾ കുറേ പറഞ്ഞു, എനിക്കൊന്നും തലേ കയറുന്നില്ല കാരണം എനിക്കൊരു പ്രശ്നമല്ല എൻ്റെ വണ്ടിക്ക്. പക്ഷേ ആളോട് ഒരാൾ ചോദിക്കണം എങ്ങനെയുണ്ട് ബജാജിൻ്റെ വണ്ടി എന്ന് ചോദിച്ചാൽ ആൾ എടുത്ത് വഴിക്ക് പറയും, ആളുടെ എക്സ്പീരിയൻസ് വെച്ച് പറയും തല്ലിപ്പൊളി വണ്ടിയാണ് എടുക്കണ്ടെന്ന് അയാൾ പറയുള്ളൂ. പക്ഷെ എന്നോട് വെച്ച് കഴിഞ്ഞാൽ അതെ, എന്നോട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും നല്ല വണ്ടിയാണല്ലോ ഒരു പ്രശ്നമില്ല എന്ന് പറയും. അപ്പൊ അതാ പറഞ്ഞ ചിലവർക്ക് വളരെ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാക്കും. പക്ഷെ അതൊരിക്കലും ജനറലൈസ് ചെയ്ത് നമ്മൾ പറയത്, ജനറലൈസ് ചെയ്ത് പറയുന്നതിന് മുന്നേ നമ്മളൊരു പഠനം നടത്തണം. ഓക്കെ, ഭൂരിഭാഗം ആളുകൾക്ക് ഈ കംപ്ലയിന്റ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് പറയാൻ പാടുള്ളൂ. ഇപ്പോഴത്തെ യൂട്യൂബ് ഉള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ നമ്മൾ പറയുമ്പോൾ, അത് പ്രമുഖ ചാനലൊക്കെ ആകുമ്പോൾ, നമ്മുടെ ഒരു ഒരു കമ്പനിയുടെ ഇഷ്ടമല്ലാത്ത നമ്മൾ ഒരിക്കലും ആ ചാനലിൽ നമ്മുടെ വേറൊരു പർപ്പസിന് വേണ്ടി നമ്മൾ വീഡിയോ യൂസ് ചെയ്യരുത്. നമുക്ക് അതാണ് തോന്നിയത് ആ വീഡിയോ കണ്ടപ്പോൾ. ജനറലൈസ് ചെയ്ത് പറഞ്ഞു എന്നുള്ള ഒരു ഒറ്റ പോയിന്റ് മാത്രമേ നമുക്ക് ഇഷ്ടമാകത്തുള്ളൂ, ബാക്കി അവർ പറഞ്ഞൊക്കെ സത്യമായിരിക്കാം, അതിനൊരു പ്രശ്നമില്ല. പക്ഷെ എനിക്ക് തോന്നി അത് ശരിയല്ല പറഞ്ഞതെന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്ത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാറിൽ 4-5 പേരെ കയറ്റണം എന്നുള്ള യാതൊരു നിർബന്ധവും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ 2 പേരുള്ളെങ്കിലും ഈ ഒരു കുഞ്ഞു കയറ്റം പോലും കയറാൻ പറ്റാത്ത വണ്ടിയാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന പല ആളുകളുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. കാരണം നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഷോറൂമിൽ നിന്ന് ഉള്ള കയറ്റം, അതായത് റോഡിൽ നിന്ന് ഷോറൂമിലേക്കുള്ള കയറ്റം പോലും ഈ വണ്ടി കയറില്ല എന്നുള്ള, ഞാൻ പറഞ്ഞല്ലോ അന്ന് ഗ്രൂപ്പിൽ കുറെ ആൾക്കാർ ഇഷ്യൂ വന്നപ്പോൾ ഞാൻ ആകെ ടെൻസ്റ്റായി. ഞാൻ ചീച്ചറെ ഇത്രയ്ക്ക് മോശം വണ്ടിയാണോ, എന്തായാലും ടെസ്റ്റ് ഡ്രൈവ് എടുക്കുമ്പോൾ എന്തായാലും ഒരു കയറ്റം കൂടി കയറി നോക്കണം. ഞാൻ വണ്ടി എടുത്തപ്പോൾ സൂപ്പറായിട്ട് വണ്ടി പോകണം, നല്ല പവറും കാര്യങ്ങളും. അപ്പം ഇതിന് വേണ്ടിയിട്ടാണ് ഈ ആൾക്കാർ ഗ്രൂപ്പിൽ കയറുന്ന പറഞ്ഞാൽ പവറില്ല വണ്ടി വൈബ്രേറ്റ് ചെയ്യണം. അപ്പം അന്ന് തന്നെ ഞാൻ ഗ്രൂപ്പിൽ ആ സമയത്ത് ഞാൻ റിപ്ലൈ കൊടുത്തത്, ഒരു പ്രശ്നമില്ലല്ലോ വണ്ടിക്ക് നല്ല അടിപൊളി വണ്ടിയായിരുന്നു എന്ന് പറഞ്ഞു. പോരാത്തതിന് മിക്ക ഷോറൂമും നമ്മള് ബാംഗ്ലൂരിലൊക്കെ ബേസ്മെന്റ് പോയിട്ടാണ് വണ്ടി മുകളിലേക്ക് വരുന്നത്. അത് തന്നെ നല്ലൊരു സ്റ്റീപ്പാണ് അല്ലെ. അപ്പൊ കയറ്റമൊക്കെ കയറി വരുന്ന വണ്ടി എന്തെന്ന് വെച്ചാലും അത്യാവശ്യം കയറ്റങ്ങളൊക്കെ കയറും. അതെ, അപ്പൊ കയറ്റം കയറോ അല്ലെ പവർ ഉണ്ടോ എന്നുള്ള വറീഡ് ആയിട്ടുള്ള ആൾക്കാർ ആദ്യം ചിന്തിക്കാം, നിങ്ങളുടെ വീട് ഒരു ഹിൽ പ്ലേസിലാണോ ഹിൽ ഏരിയയിലാണോ എന്നൊക്കെ. ഇപ്പൊ ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവരാണ് നമുക്കറിയാം, വീടൊക്കെ നല്ല കയറ്റത്ത് നല്ല സ്റ്റീപ്പായിട്ടുള്ള ഇതൊക്കെയാണ് ആ വീടിന് മുന്നോട്ട് വണ്ടി കയറാനായിട്ട്. അപ്പൊ അവിടെ എന്തായാലും അവർക്ക് വണ്ടി കയറ്റിയേ പറ്റൂ, അല്ലെങ്കിൽ ആ വഴിയിൽ വണ്ടി പുതിയ വണ്ടി വാങ്ങിച്ചിട്ട് കയറുന്നില്ല എന്ന് പറഞ്ഞാൽ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പൊ എന്തായാലും ഷോറൂമിൽ വിളിച്ച് പറയുക കാറ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏരിയയിലാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്, ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുവരണം, ഞങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യണം, എന്നിട്ടേ ബുക്ക് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോറൂമുകാർ വണ്ടി കൊണ്ടുവരും നിങ്ങളുടെ ഏരിയയിലേക്ക്. അല്ലാതെ നിങ്ങൾ ഷോറൂമുള്ള സ്ഥലത്ത് പോയിട്ട് ടെസ്റ്റ് എടുത്തിട്ട് സൂപ്പറായിട്ട് ഓടി വീട്ടിലേക്ക് വന്നപ്പോൾ വീട്ടിൽ കയറുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അർത്ഥമില്ല. ചിന്തിച്ച് നന്നായിട്ട് ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് ഒരു ഡിസിഷൻ എടുത്തിട്ട് വേണം വണ്ടി എടുക്കാൻ. നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന വണ്ടിയാണ്, അപ്പൊ നമുക്ക് റൈറ്റ്സ് ഉണ്ട്. നമ്മുടെ എവിടെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്നുള്ളത് നമുക്ക് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ പറയണം ഷോറൂമുകാരോട് അല്ലെ, നമ്മൾ തുറന്നു തന്നെ സംസാരിക്കണം, അത് കഴിഞ്ഞിട്ട് വേണം ബുക്ക് ചെയ്യാൻ, അല്ലാണ്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവരെ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ വീണ്ടും പറയാണ്, പവറിനെ കുറിച്ച് വളരെ വറീഡ് ആയിട്ടുള്ള ആൾക്കാർ ഈ ഈ വണ്ടിക്കുള്ള പവർ വെച്ചിട്ട് ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഞങ്ങൾ നമ്മുടെ കംഫർട്ട് സോൺ വിട്ട് പുറത്തോട്ട് പോകുന്ന ആൾക്കാരാണ്, കാരണം ഇപ്പോഴും പല യാത്രകൾ ചെയ്യുമ്പോൾ അൺനോൺ പ്ലേസസ് അൺനോൺ റോഡ്സ് കാണുമ്പോൾ അങ്ങോട്ടേക്ക് എടുക്കാറുണ്ട്. അപ്പോൾ എന്നിട്ടും കൂടി നമുക്ക് ഇതുവരെ ഇഷ്യൂ ഉണ്ടായില്ല. അന്ന് അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, എപ്പോഴും ഞങ്ങൾ 2 പേര് മാത്രമല്ലേ കാറിൽ. അപ്പോൾ അത് നിങ്ങൾ വിചാരിക്കേണ്ട ആവശ്യമില്ല, സൂപ്പറായിട്ട് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇനി അഥവാ ഈ പവർ ഇപ്പോൾ ഉള്ള പവർ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് എടുത്തിട്ട് സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ടർബോ എടുക്കുക അല്ലെങ്കിൽ ഡീസൽ നോക്കുക, നല്ല പവറാണ്.
നിങ്ങൾക്ക് വേണ്ടി കുറെ ഓപ്ഷൻസ് ഉണ്ട്. ടാറ്റനെ വേണമെന്ന് ഞാൻ പറയില്ല, ഞാൻ ഒരു ടാറ്റ ഫാൻ അല്ല, ഞാൻ ഒരു ഹേറ്റർ ആയിരുന്നു ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഞാൻ വീണ്ടും പറയാണ്, ഈ ഫാൻസ് എന്നുണ്ടല്ലോ, അതായത് ഫാൻസ് അല്ലെങ്കിൽ അന്ധമായ ആരാധന, അത് കാർണോടാവട്ടെ അല്ലെങ്കിൽ ഫിലിം സ്റ്റാർസിനോടാവട്ടെ, അത് വളരെ ഒരു നമ്മുടെ ആയ വാക്കിൽ തന്നെയുണ്ട് അന്ധം. അതായത് അന്ധമായ, അതായത് നമ്മുടെ കാഴ്ചനെ അല്ലെങ്കിൽ നമ്മളെ നമ്മൾ തിമിരം ബാധിക്കാന്ന് പറയും. നമ്മൾ നല്ല നല്ല സാധനങ്ങൾ കാണില്ല പിന്നിൽ. ആ ഈ ആരാധനകാരനെ നമ്മളൊരു മറ്റു വണ്ടിയിൽ ഒരു നല്ലത് കണ്ടാൽ ഞാൻ പറയും അയ്യോ അത് പറ്റില്ല, കാരണം എനിക്കിഷ്ടമുള്ള വണ്ടിയല്ല, നല്ല കാര്യങ്ങൾ ഞാൻ കാണില്ല. അപ്പൊ അതിന്റെ കുറ്റം പറയാൻ വേണ്ടി മാത്രം പോവും. ടാറ്റ മാത്രമല്ല കേട്ടോ, ഏത് വണ്ടി ആയാലും, നിങ്ങൾ മാരുതി ഹൈറ്റർ ആണ്, അപ്പൊ മാരുതിയുടെ എല്ലാ വണ്ടിയും കുറ്റം പറഞ്ഞ് നടക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അത് മാത്രമേ തോന്നുന്നുള്ളൂ, ആ വണ്ടിയുടെ നല്ലതൊന്നും നിങ്ങൾ കാണില്ല. അപ്പൊ ഞാൻ എപ്പോഴും എതിർത്ത് പറയുന്നവരാണ് ഒരു ആരാധന ഒന്നിനോടും പാടില്ല, അതായത് അന്ധമായ ആരാധന ഒന്നിനോടും പാടില്ല. ഞാനും അങ്ങനെയല്ല, ഞാനും ടാറ്റയുടെ അന്ധമായ ഒരു ഫാനല്ല. നമ്മുടെ രണ്ട് വണ്ടിയുണ്ട്, മാരുതിയുണ്ട്, ടാറ്റയുണ്ട്. അപ്പൊ നമ്മള് രണ്ടിനെയും എന്താ പറയാ, അതിൻ്റെതായ രീതിയിൽ കാണുന്ന ആൾക്കാരാണ്. അപ്പോ അതുകൊണ്ട് നിങ്ങള് ഞങ്ങള് ഇപ്പോ എന്താണ് മാരുതി ഹേറ്റേഴ്സ് ആണെന്നോ അല്ലെങ്കിൽ ടാറ്റ ഫാൻസ് ആണെന്നോ ഒന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഏത് വണ്ടി വാങ്ങിച്ചാലും അതിനെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഞങ്ങള്. വളരെ പൊന്നുപോലെ കൊണ്ടെടുക്കുന്നതാണ് വണ്ടീനെ. ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വാങ്ങിക്കുക, വാങ്ങിക്കുന്നതിന് മുന്നേ ചിന്തിച്ചിട്ട് തന്നെയാണ് വാങ്ങിക്കുക. അതിനുശേഷം എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ കുറ്റം പറഞ്ഞ് നടക്കാറില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് എന്റെ വണ്ടിയുടെ കംപ്ലൈന്റ് ആണെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. ഞാൻ പോയിട്ട് പറയാറില്ല എല്ലാ ആൾട്രോസ് ഇങ്ങനെയാണ്, എല്ലാ വണ്ടികളും ഇഷ്യൂ ഉണ്ടെന്ന് ഞാൻ പറയാറില്ല. ബോധമുള്ളവരാരങ്ങനെ പറയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ വണ്ടിയിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മളത് ഷോറൂമിൽ പോയിട്ട് നന്നാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കോൺസെപ്റ്റ്. അതേപോലെ തന്നെ ഞങ്ങളുടെ വണ്ടിയിലുള്ള ഇഷ്യൂസ് ഞങ്ങൾക്ക് അറിയണമെങ്കിൽ ഞങ്ങൾ അതും വ്യക്തമായിട്ട് നമ്മുടെ എല്ലാ സർവീസ്, അതായത് ഫസ്റ്റ് സർവീസ് ആയാലും സെക്കൻഡ് സർവീസ് ആയാലും നമ്മുടെ ഇഷ്യൂസ് ഉണ്ട്. അതിന്റെ അടിയിലും നമ്മൾ കുറെ പേര് യോ ഇത്രയും ഇഷ്യൂസ് ഉണ്ടോ വണ്ടിയിൽ, വണ്ടിയിൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇഷ്യൂസ് ഉണ്ട് തന്നെ ഞങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇനിയും വലിച്ചു നീട്ടുന്നില്ല, നിങ്ങൾക്ക് ബോറടിച്ചില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോ അത്രയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. സീ യു ദെൻ, ബൈ ബൈ.